നമ്മുടെ ദൈവത്തിന് നമ്മുടെ പാപഭാരങ്ങളെ ചുമന്ന് നമ്മുടെ കുഞ്ഞാടാകുന്ന ക്രിസ്തുവിനെ ഓർക്കാം. അതുകൊണ്ട് സകല നാവും ചേർന്ന് ഒരുമിച്ച് പാടാം. നമ്മുടെ ദൈവം പരിശുദ്ധൻ, നമ്മുടെ പാപഭാരങ്ങളെല്ലാം മാറിപ്പോകട്ടെ. അവിടെ നിന്നെല്ലാം നമ്മുടെ കുഞ്ഞാട് ഏറ്റെടുത്തിട്ടുണ്ട്. ദൈവം പരിശുദ്ധനെന്ന് ഒരുമിച്ച് പാടാം. അതെ, അവൻ പരിശുദ്ധൻ. നമ്മുടെ ദൈവം പരിശുദ്ധൻ. രാജാതിരാജാവായവൻ പരിശുദ്ധൻ. ഇസ്രായേലിന്റെ സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവം. ഹല്ലേലൂയ പാടാമോ? സ്വർഗീയ ദൂതന്മാർ ആർക്ക് ഉച്ചത്തിൽ ദൈവത്തെ ആരാധിക്കുന്നു സ്വർഗീയ സന്തോഷത്തോടെ. ദൂതന്മാരോട് ചേർന്ന് സകല സൃഷ്ടിയും ചേർന്ന് ഏക ദൈവത്തെ വാഴ്ത്തി പാടുമ്പോൾ നമുക്കും പാടാം. എൻ്റെ ദൈവം പരിശുദ്ധനാണല്ലോ. സ്വർഗീയ ദൂതന്മാരോട് ചേർന്ന് ദൈവത്തെ വാഴ്ത്തി ഒരു മനസ്സോടെ സാറാഫുകളോട് ചേർന്ന് ആലപിക്കുന്നു. ദൈവം പരിശുദ്ധൻ. നമ്മുടെ ദൈവത്തിന് നമ്മെ പരിപാലിക്കുന്നത് കൊണ്ട്, ക്രൂശിലെ സ്നേഹത്താൽ നമ്മെ വീണ്ടെടുത്തത് കൊണ്ട്, ഓരോ നാളും നമ്മെ വഴി നടത്തുന്നത് കൊണ്ട് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് പ്രാണപ്രിയനോട് ചേർന്ന് ഒരിക്കൽ കൂടെ പാടാമോ? ദൈവം പരിശുദ്ധൻ. അവിടുത്തെ വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കണമെന്ന് ഈ ദൈവം ആഗ്രഹിക്കുന്നു. ആ വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി. പരിശുദ്ധാത്മാവിനാൽ സഭ നിറയട്ടെ. ദൈവം ജനത്തെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധൻ. വീണ്ടും പാടാം. ദൈവം പരിശുദ്ധൻ. അവന്റെ മഹത്വത്തിന് സ്വർഗീയ ദൂതന്മാരോട് ചേർന്ന് ഹല്ലേലൂയ ആമേൻ. ഒരിക്കൽ കൂടെ നമുക്ക്